ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഒരു സെബിൻ. ഞാനൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിയുന്ന പോലെ സാംസങ് അവരുടെ പ്രീമിയം മോഡലായ S20ക്ക് ശേഷം S21, S21 Plus, S21 Ultra ഈ 3 വേരിയൻറ്റ് ഇപ്പോൾ ഉടനെ ലോഞ്ച് ആവാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിലൊരു വേരിയൻറ്റ് അൺബോക്സിങ് വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. നമുക്ക് കിട്ടിയിരിക്കുന്ന മോഡൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ S21 Plus 5G വേരിയൻ്റ് ആണ്. നമുക്ക് ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ S21 Plus 5G വേരിയൻറ്റിൻ്റെ ബോക്സ്. നമുക്ക് മുമ്പ് കണ്ടു പരിചയമുള്ള പോലെ ഐഫോൺ അതിൻ്റെ പ്രീമിയം മോഡലായ 12 ആ മോഡലിൽ അവർ ബോക്സ് എങ്ങനെയാണോ ഡിസൈൻ ചെയ്തത് അതേ ഒരു മാതൃകയിലാണ് ഇപ്രാവശ്യം സാംസങ് ഈ S21 സീരീസിൻ്റെ ബോക്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിന് പിന്നിൽ കുറച്ച് കാരണങ്ങളുണ്ട്. അത് നമുക്ക് ബാക്കി പറയുന്ന കൂട്ടത്തിൽ നമുക്ക് പറയാം. എന്തായാലും നല്ലൊരു ബോക്സിംഗ് ആണ്, ഹാൻഡി ആൻഡ് ഷോ ആണ്, ഈസിയാണ്. നമുക്ക് ബോക്സ് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമ്മൾ ബോക്സ് അൺബോക്സ് ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ നമുക്ക് എസ് സീരീസിൻ്റെ ഒരു S21 എന്നുള്ള ഒരു ബാഡ്ജിങ് ഉണ്ട്. പിന്നെ S21 Plus 5G എന്ന് പറഞ്ഞിട്ട് തൊട്ട് താഴെ ഒരു ബാഡ്ജിങ്. പിന്നെ അവിടെ ഗാലക്സി എന്ന് പറഞ്ഞിട്ടൊരു വലിയ ലെറ്ററിൽ വരുന്നുണ്ട്. പിന്നെ ബേക്കിൽ അതിൻ്റെ ഒരു MRP, പിന്നെ ഇൻക്ലൂഡിങ് ഐറ്റംസ്, ഡീറ്റെയിൽസ്, കാര്യങ്ങൾ, പ്രൊഡക്ഷൻ, മാനുഫാക്ചറിങ്, ഇങ്ങനെയുള്ള കുറച്ച് ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത് അൺബോക്സ് ചെയ്യാം. ഇതാണ് നമ്മുടെ ഡിവൈസ് S21 Plus. നമുക്ക് ഡിവൈസിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ കൂടെ വരുന്ന ആക്സറീസ് എന്തൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. ഒരു ചെറിയ പാക്കിംഗ് കാണുന്നുണ്ട്. അതിൽ നമ്മുടെ സിം എജക്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് യൂസർ ഗൈഡൻസ് കാര്യങ്ങളുണ്ട്, യൂസർ മാനുവൽസ്, പിന്നെ ഒരു കേബിളും വരുന്നുണ്ട്. C2C ആണ് ഇതിൻ്റെ കേബിള് കമ്പനി കൊടുത്തിരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് ബോക്സിലൊന്നും കാണുന്നില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ ബോക്സ് സ്ലിം ആവാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ ഇതിലും iPhone 12 ചെയ്ത പോലെ തന്നെ നമ്മുടെ ഇയർഫോൺ, പിന്നെ ചാർജിങ് കണക്ടർ, ഈ 2 സാധനങ്ങൾ കമ്പനി റിമൂവ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ പിന്നിലൊരു കാരണം എന്ന് പറയുന്നത് മറ്റേ ഇ വേസ്റ്റ് കുറയ്ക്കാമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ ചാർജിങ് കണക്ടർ കമ്പനികൾ ഒഴിവാക്കിയത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടുള്ള സാംസങ് S21. കമ്പനി പറയുന്ന പോലെ തന്നെ വളരെയധികം സ്റ്റൈലിഷാണ്. നമുക്കിതിൻ്റെ കറക്റ്റ് ലുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് ഈ സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാം. ഇതിൽ ക്യാമറയിലൊരു ചെറിയ സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഒരു ചെറിയ സ്ക്രീൻ പ്രൊട്ടക്ഷൻ കൊടുക്കുക. അത് നമുക്ക് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമുക്ക് ഈ IMEൻ്റെ ഒരു കോഡ് കൂടെ ഒന്ന് റിമൂവ് ചെയ്യാം. ഇതാണ് ഈ മോഡലിൻ്റെ ഒരു ഡിസൈൻ പാർട്ട്. വളരെ സ്റ്റൈലിഷാണ്, വളരെ എന്ന് വെച്ചാൽ വളരെ അട്രാക്റ്റീവാണ്. അപ്പോൾ ഈ ഡിസൈൻ പാർട്ടിലെ ഒരു മെയിൻ ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് വന്നിരുന്ന S20 സീരീസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഒരു ചുറ്റൊരു മെറ്റാലിക് ഫ്രെയിം വരുന്നുണ്ട്. കുറച്ച് ഹാർഡാണ്. ഈ മെറ്റാലിക് ഫ്രെയിം തന്നെയാണ് നമ്മുടെ ക്യാമറയുടെ കൺസോളിലേക്ക് കൂടെ കവർ ചെയ്തേക്കുന്നത്. S20 ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ S20 നമുക്ക് ആ ക്യാമറ പാർട്ടിൽ ഫുള്ളി ഗ്ലാസ് വന്ന ടൈമിൽ ഇതിൽ നമുക്ക് ആ ക്യാമറയുടെ ആ ലൊക്കേഷനിൽ മാത്രമേ നമുക്ക് ഗ്ലാസിൻ്റെ ഒരു പ്രസൻസ് വരുന്നുള്ളൂ. ബാക്കിയുള്ള മെറ്റാലിക് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് യൂസ് ചെയ്യാം, കുറച്ചും കൂടെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാം. വലിയ ഒരു ഓവർ കെയറിങ് കാര്യങ്ങളും കൊടുത്ത് യൂസ് ചെയ്യേണ്ട ഒരു പ്രശ്നം വരുന്നില്ല. അങ്ങനെ സ്ക്രാച്ചസും കാര്യങ്ങളൊന്നും വരാൻ ചാൻസ് ഇല്ല. പിന്നെ കൂടാതെ വെച്ചാൽ ഫോൺ വെയ്റ്റ്ലെസ് ആണ്. വെറും 200 ഗ്രാം വെയിറ്റ് മാത്രമേ ഈ ഒരു ഡിവൈസിന് വരുന്നുള്ളൂ. പിന്നെ ഉള്ളത് വെച്ചാൽ ബേക്ക് ഗ്ലാസിൻ്റെ ഒരു മെയിൻ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കൊരു മാറ്റ് ഫിനിഷാണ് ഈ ഗ്ലാസ് വരുന്നത്. അതുകൊണ്ട് എന്താ ബെനിഫിറ്റ് മേടിക്കുന്ന കസ്റ്റമർക്കുള്ള ബെനിഫിറ്റ് എന്താ വെച്ചാൽ ഇത്രയും വലിയ പ്രീമിയം മോഡൽ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഫിംഗർ പ്രിൻറ്റിൻ്റെ പാട് കാര്യങ്ങൾ വന്ന് ഫോൺ കാണുമ്പോൾ ഒരു
ഒരു നെഗറ്റീവ് ഫീലിൽ കിട്ടില്ല. കാരണം ഫോൺ ഫുൾ ടൈം ഫ്രഷ് ആയിട്ട് നല്ല തിളങ്ങി നിൽക്കുന്നൊരു ഫീല് കസ്റ്റമർക്ക് കൊടുക്കും. കൂടാതെ ഡിസൈനിൽ മാത്രമല്ല സാംസങ് ഇതിൽ ഗ്ലാസ് യൂസ് ചെയ്തിരിക്കുന്നത്, ഇപ്പോൾ ഫ്രണ്ട് ഡിസ്പ്ലേ ഗ്ലാസ്സിലാണെങ്കിലും നമ്മുടെ ബാക്ക് ക്യാമറ ഗ്ലാസ് ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത് ഗോറില്ല ഗ്ലാസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായ ഗോറില്ല ഗ്ലാസ് വിക്ടസ് ആണ്. ഗോറില്ല ഗ്ലാസ് വിക്ടസിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഇതുവരെ വന്നിരിക്കുന്ന ഗോറില്ല ഗ്ലാസിനെ വെച്ച് ഏറ്റവും ഹാർഡായിട്ടുള്ള ഗ്ലാസ്സാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ആക്സിഡൻ്റിൽ നിലത്ത് വീഴുക, അല്ലെങ്കിൽ പോക്കറ്റിൽ ചാവി കോയിൻസ് ഇങ്ങനെ എന്തെങ്കിലും കുറച്ച് ഹാർഡായിട്ടുള്ള സാധനങ്ങളുടെ കൂടെ കിടന്ന് ഒരയുക, ഇങ്ങനെയുള്ള സമയത്ത് ഫോൺ പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. നിലത്ത് വീണാൽ തന്നെ പൊട്ടാൻ ചാൻസ് വളരെ കുറവുള്ളതാണ്. ഇനി നമുക്ക് ഈ ഡിവൈസ് ഒന്ന് ഓൺ ചെയ്യാം. ഓണാക്കുമ്പോൾ നമുക്ക് സാംസങ് ഗാലക്സി സെക്യൂർഡ് ബൈ നോക്സ് ആൻഡ്രോയിഡ്, പവേർഡ് ബൈ ആൻഡ്രോയിഡ്, ഈ ലോഗോ എല്ലാ മോഡൽസിലും കാണുന്ന പോലെ തന്നെയാണ് ആ ലോഗോ വന്നിരിക്കുന്നത്. ഇതിലുള്ള ഡിവൈസുകൾ നമ്മൾ ഓപ്പൺ ചെയ്ത പോലെയല്ല, നമ്മുടെ ഈ റീബൂട്ടിങ് സ്പീഡ് കുറച്ചും കൂടെ കൂടിയതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഫസ്റ്റ് സെറ്റപ്പിലൊക്കെ കുറച്ച് ലോഡിങ് കാര്യങ്ങൾ ലാഗിങ് ഒക്കെ പരമാവധി കുറച്ചിട്ടുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഫോണ് റീബൂട്ടായി പെട്ടെന്ന് ഓണായി വരുന്നുണ്ട്. അത് നമുക്ക് ഈ ഒരു ഡിവൈസിൽ പ്രത്യേകം നമുക്ക് ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യമാണ്. ഇതാണ് നമ്മുടെ ഡിവൈസ് ഓണായപ്പോഴുള്ള കണ്ടീഷൻ. അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ എന്ന് പറയുന്നത് 6.7 ഇഞ്ച് ഡൈനാമിക് LED ഡിസ്പ്ലേ ആണ് വരുന്നത്. HDR10+ വരുന്നുണ്ട്. കൂടാതെ 120 Hz റിഫ്രഷ് റേറ്റാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. സംഗതി അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉള്ള ഡിസ്പ്ലേ തന്നെയാണ്. കൂടാതെ 394 ppi ഡെൻസിറ്റിയാണ് ഇതിൻ്റെ ഡിസ്പ്ലേക്ക് സാംസങ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഇതിൻ്റെ ക്യാമറയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കൊരു ട്രിപ്പിൾ ക്യാമറയാണ് സാംസങ് 21 പ്ലസ് എന്ന വേരിയൻറ്റിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് അൾട്ര എന്ന വേരിയൻറ്റിലാണ് ക്വാഡ് ക്യാമറ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ട്രിപ്പിൾ ക്യാമറയാണ് വരുന്നത്. 12 മെഗാ പിക്സൽ, 64 മെഗാ പിക്സൽ, വീണ്ടും ഒരു 12 മെഗാ പിക്സലിൻ്റെ 3 ക്യാമറയാണ് വരുന്നത്. ഇതിനകത്ത് 12 മെഗാ പിക്സലിൽ 1.8 f ആണ് അപ്പാർച്ചർ വന്നിരിക്കുന്നത്. പിന്നെ 64 MB ഒരു ടെലിഫോട്ടോ ലെൻസും പിന്നെ മറ്റൊരു 12 MB ഒരു അൾട്രാ വൈഡ് ലെൻസുമാണ് ആണ് ഡിവൈസിൻ്റെ ഒരു ക്യാമറ എന്ന് പറയുന്നത്. ക്യാമറ മോഡ്സിൽ 3 ലെൻസും ആക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1x സൂമിങ്, 3x സൂമിങ്, പിന്നെ നമുക്ക് 30x വരെ മാക്സിമം സൂമിങ് ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. 30x ഒരു ക്ലാരിറ്റി ചെറുതായിട്ട് കുറയുന്നുണ്ടെങ്കിലും നമുക്ക് എന്ത് ദൂരമുള്ളൊരു സാധനം എന്താണെന്ന് നമുക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ബാക്ക് ക്യാമറയിൽ. പിന്നെ ക്യാമറയിൽ ഒരുപാട് അഡീഷണൽ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. എയർ ഡൂഡിൽ, മറ്റേ പ്രോ മോഡ്, പനോരമ, ഫുഡ് മോഡ്, നൈറ്റ് മോഡ്, പോർട്രേറ്റിലൊക്കെ ലൈവ് ഫോക്കസ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റും. പിന്നെ കൂടാതെ നമുക്ക് പോർട്രേറ്റ് വീഡിയോ എന്ന് പറഞ്ഞ ഓപ്ഷൻ വന്നിട്ടുണ്ട്. നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ പോർട്രേറ്റിൽ നമുക്ക് വിചാരിക്കുന്ന ഒബ്ജക്റ്റിനെ അല്ലെങ്കിൽ വിചാരിക്കുന്ന ആളെ തന്നെ ഫോക്കസ് ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള ഒരു ഓപ്ഷനാണ്. പിന്നെ നോർമലായിട്ട് വന്നുകൊണ്ടിരുന്നത് സൂപ്പർ സ്ലോ മോഷൻ, ഹൈപ്പർ ലാപ്സ്, ഇങ്ങനെയുള്ള ഇത്രയും അഡീഷണൽ ഓപ്ഷൻസ് സാംസങ് പുതിയ ഡിവൈസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് ക്യാം എന്ന് പറയുന്നത് 10 മെഗാ പിക്സലാണ്. 10 മെഗാ പിക്സൽ f2.2 അപ്പാർച്ചർ വാല്യുള്ള ലെൻസാണ് സാംസങ് യൂസ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്ലാരിറ്റിയുള്ള ഫ്രണ്ട് ക്യാമറ തന്നെയാണ്. ഫ്രണ്ട് ക്യാം ആയാലും ബാക്ക് ക്യാം ആയാലും നമുക്ക് 4K റെക്കോർഡിങ്, HDR10+, ഈ പറയുന്ന ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഉള്ളതിനാൽ നല്ല ലോ ലൈറ്റ് ഫോട്ടോഗ്രാഫി കാര്യങ്ങൾ ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലോ ലൈറ്റ് ഫോട്ടോഗ്രാഫിക്ക് ഏറ്റവും ബെസ്റ്റ് ക്യാമറയാണ് S21ൻ്റെ ബാക്ക് ക്യാം എന്ന് പറയുന്നത്. കൂടാതെ ഈ ഫോണിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിൽ നമുക്ക് സോഫ്റ്റ്വെയർ ഇൻഫർമേഷനായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സാംസങ്ങിൻ്റെ 1 UI 3.1 ആണ് വേർഷൻ വരുന്നത്. കൂടാതെ ആൻഡ്രോയിഡിൽ യൂസ് ചെയ്തിരിക്കുന്നത് ആൻഡ്രോയിഡ് 11 ആണ് OS യൂസ് ചെയ്തിരിക്കുന്നത്.
പിന്നെ സാംസങ്ങിൻ്റെ UI എന്ന് പറയുന്നത് 3.1 ആണ്. 1UI 3.1 ആണ് ഇതിനകത്ത് വേർഷൻ. പിന്നെ നോക്സ് പ്രൊട്ടക്റ്റഡ് ആണ്. ഇപ്പോൾ എല്ലാ ഡിവൈസിലും തന്നെ നോക്സിൻ്റെ സെക്യൂരിറ്റി സാംസങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ നമുക്ക് ഈ ഒരു ഡിവൈസിൽ സാംസങ് പുതിയതായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ടെക്നോളജി എന്ന് വെച്ചാൽ ഇതിൻ്റെ മെയിൻ ഘടകം, ഇതുവരെ പറയാതിരുന്ന ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 5G ആണ്. നമുക്ക് ഇന്ത്യയിൽ എപ്പോൾ 5G സ്റ്റാർട്ട് ചെയ്യുന്നോ അന്ന് മുതൽ നമുക്ക് ഈ S21 പ്ലസ്സിൽ നിലവിലിറക്കിയ S21, S21 പ്ലസ്, S21 അൾട്ര ഈ 3 വേരിയൻറ്റിൽ നമുക്ക് 5G നെറ്റ്വർക്ക് യൂസ് ചെയ്യാൻ പറ്റും. കൂടാതെ ഈ ഒരു ഡിവൈസിൽ സാംസങ് അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് പ്രോസസ്സറായ Exynos 2100 എന്ന് പറയുന്നത് ഏകദേശം സ്നാപ്ഡ്രാഗൺ 888 തന്നെ കട്ടയായിട്ട് കിടപിടിക്കുന്ന സെയിം പ്രോസസ്സറാണ് ഇതിനകത്ത് കമ്പനി യൂസ് ചെയ്തിരിക്കുന്നത്. സെയിം പ്രോസസ്സർ മീൻസ് മറ്റേ സെയിം പെർഫോമൻസ് നൽകുന്ന അതേ ഗ്യാരണ്ടി കമ്പനി ഉറപ്പ് വരുന്ന ഒരു പ്രോസസ്സർ തന്നെയാണ് ഈ മോഡലിൽ സാംസങ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു ഇതിൻ്റെ ഡിസ്പ്ലേ 120 Hz ആണ് ഇതിൻ്റെ റിഫ്രഷ് റേറ്റ് എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് എല്ലാ കസ്റ്റമർക്കും എല്ലാ ടൈമിലും 120 Hzൻ്റെ ആവശ്യമൊന്നും വരത്തില്ല. ചിലപ്പോൾ വെറും മെസ്സേജ് കാണുന്ന ആൾക്കോ വാട്സപ്പ് യൂസ് ചെയ്യുന്ന ആൾക്കോ 120 Hz ഒന്നും വേണ്ടല്ല. ഗെയിം കളിക്കുന്ന ആൾക്കാർക്കൊക്കെയാണ് ആ ടൈമിൽ 120 Hz. കാരണം 120 Hz എടുക്കുമ്പോൾ ബാറ്ററി ലൈഫ് എന്തായാലും കുറയും. അപ്പം ഇതിൽ സാംസങ് പുതിയൊരു ടെക്നോളജി കൊണ്ടുവരിക. ഇതിൽ ഡിസ്പ്ലേയിൽ 2 ഓപ്ഷൻസ് കമ്പനി കൊടുത്തിട്ടുണ്ട്. അതായത് അഡാപ്റ്റീവ് ഡിസ്പ്ലേ എന്ന് പറഞ്ഞിട്ടൊരു അഡീഷണൽ ഓപ്ഷൻസ് കമ്പനി കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഡിസ്പ്ലേയിൽ മോഷൻ സ്മൂത്ത്നെസ് എന്ന് പറഞ്ഞിട്ട് ഒരു അഡീഷണൽ ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ നമുക്ക് കാണാം, നമുക്ക് 2 മോഡ്സ് കാണിക്കുന്നത്, അഡാപ്റ്റീവ് ആൻഡ് സ്റ്റാൻഡേർഡ്. അഡാപ്റ്റീവ് എന്ന് വെച്ചാൽ ദറ്റ് സ്മൂത്തർ ആനിമേഷൻ ആൻഡ് സ്ക്രോളിംഗ് ബൈ ഓട്ടോമാറ്റിക്കലി അഡ്ജസ്റ്റിംഗ് യുവർ സ്ക്രീൻ റിഫ്രഷ് റേറ്റ് അപ് ടു 120 Hz. ഇത് എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ വലിയ ഗ്രാഫിക്സ് കൂടി കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഗെയിം കളിക്കുമ്പോഴും ഇങ്ങനെയുള്ള ആവശ്യങ്ങളിൽ മാത്രം നമുക്ക് ഈ ഒരു മോഡിലിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പെർഫോമൻസ് കിട്ടും, നല്ല പെർഫോമൻസ് കിട്ടും. പക്ഷേ ബാക്കി വരുന്ന നോർമൽ ടൈമിൽ നമ്മൾ ഈ ഡിസ്പ്ലേ അത്രയും 120 Hz ഇട്ടിട്ട് നമ്മുടെ ബാറ്ററി ലൈഫ് കുറയ്ക്കേണ്ട ആവശ്യമില്ല. ആ ടൈമിൽ നമുക്ക് ഇത് 60 Hz 60 Hz കുറയ്ക്കുകയും ചെയ്യാം. നമുക്കത് മതി. നമുക്ക് വേറെ 60 Hz ആയി എന്ന് വെച്ച് നമുക്കൊരു പ്രോബ്ലംസും വരാനില്ല. നമ്മുടെ ബാറ്ററി ലൈഫ് കൂടത്തേ ഉള്ളൂ. നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ റിഫ്രഷ് റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആവുന്നതാണ്. അത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. നമ്മൾ S21 കുറിച്ച് ഒരുപാട് ഡീറ്റെയിൽസ് ആണെന്നും പറയുന്നില്ല, ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് മാത്രമേ പറഞ്ഞു പോകുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ബാറ്ററി എന്ന് പറയുന്നത് 4800 mAh ആണ് ബാറ്ററി വരുന്നത്. 25 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ് ആണ് ഡിവൈസ് സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അഡാപ്റ്റർ കമ്പനി കൂടെ കൊടുക്കുന്നില്ല. മുമ്പ് യൂസ് ചെയ്ത അഡാപ്റ്ററോ അല്ലെങ്കിൽ പുതിയ അഡാപ്റ്ററോ കസ്റ്റമർ യൂസ് ചെയ്യണം. നമുക്ക് ഇതിൻ്റെ കൂടെ ഈ CTC കേബിൾ മാത്രമേ കമ്പനി കൊടുക്കുന്നുള്ളൂ. പിന്നെ കൂടാതെ വയർലെസ് ചാർജിങ് സപ്പോർട്ടാണ് കമ്പനി ആ ഒരു പ്രീമിയം കസ്റ്റമേഴ്സിനെ തന്നെ ഉദ്ദേശിച്ചാണ് ഈ പ്രോഡക്റ്റ് ഇറക്കിയിരിക്കുന്നത്. കൂടാതെ ഈ ഡിവൈസ് IP68 വാട്ടർ ആൻഡ് ഡസ്റ്റ് റെസിസ്റ്റാണ്. ഒരു 1 മീറ്റർ വെള്ളത്തിൽ അരമണിക്കൂറൊക്കെയാണ് കമ്പനി ഇത് അവകാശപ്പെടുന്നത്. ചെറിയ ചെറിയ മഴ ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൊന്നും വെള്ളം നനഞ്ഞാലും വലിയ കാര്യമായിട്ട് ഫോണിനൊന്നും സംഭവിക്കാറില്ല. അപ്പോൾ ഈ പറഞ്ഞൊക്കെ തന്നെയാണ് S21 Plus എന്ന് പറയുന്ന മോഡൽ. വളരെ നല്ലൊരു ഡിവൈസ് തന്നെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എസ്പെഷ്യലി ഫസ്റ്റ് നമ്മൾ ഓപ്പൺ ആക്കിയ ടൈമിൽ ആ സ്പീഡ് ഓപ്പൺ ആവുന്ന എടുത്ത ടൈം വളരെ ഫാസ്റ്റാണ്. മുമ്പ് യൂസ് ചെയ്ത് ഫസ്റ്റ് ഓപ്പൺ ആക്കിയ ഫോണുകളിൽ കണ്ട പോലെ ഒരു ഡിലേയോ കാര്യങ്ങളോ ലാഗിങ്ങോ ഒന്നും തന്നെ ഇല്ല. ഫോൺ പെട്ടെന്ന് ടക്കെന്ന് പറഞ്ഞിട്ട് ഓപ്പൺ ആവുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നു Exynos 2100 പ്രോസസ്സർ നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെക്കാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഇന്ത്യയിൽ സ്നാപ്ഡ്രാഗൺ ഇല്ല എന്നുള്ളൊരു സാംസങ് കസ്റ്റമേഴ്സിൻ്റെ പരാതി മിക്കവാറും പരിഹരിക്കുന്നൊരു ഫീൽ തന്നെയാണ് എനിക്ക് കിട്ടിയില്ല. യൂസ് ചെയ്തതിൽ ഓവർ ഹീറ്റിങ്ങോ കാര്യങ്ങളോ ഒരു ഇഷ്യൂസും കാണിക്കുന്നില്ല ഫോൺ. നല്ല പെർഫോമൻസ് ആണ്. അപ്പം മേടിക്കാൻ താല്പര്യമുള്ളവർക്കും പഴയ ഫോൺ അപ്ഗ്രേഡ് ചെയ്യാൻ താല്പര്യപ്പെട്ടവർക്കൊക്കെ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. എന്തായാലും നല്ലൊരു തീരുമാനം തന്നെ ആയിരിക്കും ഇതിന് ഈ ഒരു മോഡലിലേക്ക് മാറുന്നത്. പിന്നെ സാംസങ് ഒരുപാട് ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഗാലക്സി ആക്റ്റീവ് 2 ഇയർബഡ്, HDFCൻ്റെ ക്യാഷ് ഓഫേഴ്സ്, പിന്നെ അപ്ഗ്രേഡ് ഓഫേഴ്സ്, ഒരുപാട് ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എത്രയും മടിക്കാണ്ട് തന്നെ പ്രീ ബുക്ക് ചെയ്ത് തന്നെ പർച്ചേസ് ചെയ്താൽ കസ്റ്റമർക്ക് അത്രയും യൂസ്ഫുള്ളായിട്ടുള്ള ബെനിഫിറ്റ്സ് കാര്യങ്ങൾ കിട്ടുന്നതാണ്.